ഹായ് ഫ്രണ്ട്സ്, മൗണ്ടൻ സ്റ്റോറിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അവിടെ നമ്മൾ ഇന്നും പതിവ് പോലെ ഒരു ഔഷധ ചെടിയെ തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരുടെ വീടിലും ഉണ്ടായിരിക്കും. ഈ സാധനം ഇല്ലാത്ത ഒരു വീടും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നഗരങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് അങ്ങനെ ഇത് പ്ലാൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ചെടിച്ചട്ടിയിലൊക്കെ ഇപ്പോഴവരതിൻ്റെ വെറൈറ്റികളെല്ലാം നട്ട് വളർത്തുന്നുണ്ട്. അത് ഏതാണെന്ന് നിങ്ങളെ ഞാൻ വെറുതെ ഇട്ട് ടെൻഷനൊന്നും അടുപ്പിക്കുന്നില്ല. നമ്മുടെ പനിക്കൂർക്കയാണ് താരം. പനിക്കൂർക്ക എന്ന് പറയുമ്പോൾ ഞവരയില. അപ്പോൾ ഈ ഞവരയിലേക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കഫം ഇളക്കി കളയാനുള്ള ഒരു ഒറ്റമൂലിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും നമ്മൾ ഇതൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ മുത്തശ്ശിമാരെല്ലാം ഇത് പരീക്ഷിച്ച് തന്നെയാണ് എല്ലാവരെയും, ഞങ്ങൾക്കൊക്കെ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ കഫമൊക്കെ ഇളകി കുഞ്ഞിലെയൊക്കെ നല്ല ഇതായിട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഈ പനിക്കൂർക്ക ഇലയാണ് തന്നിട്ടുള്ളത്. ഇപ്പോൾ പുറത്തോട്ട് നമുക്ക് അല്ലാതെ മരുന്നുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴെല്ലാം ആയുർവേദമോ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമൊന്നും അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഇംഗ്ലീഷ് മെഡിസിൻ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റൊന്നുമല്ല. പക്ഷേ കാരണം നമുക്ക് പണ്ട് നമുക്കിതെല്ലാം ഇല്ലാതിരുന്ന കുറച്ച് സമയങ്ങളിൽ, അല്ലെങ്കിൽ ഇപ്പോഴും നമുക്ക് ഏറ്റവും നല്ലത്, കാരണം പതുക്കെ ഇതിൻ്റെ ഫലം കിട്ടുള്ളൂ എങ്കിലും ഇതെല്ലാം വേരറ്റ് പോവും, പിന്നീട് ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മുടെ ഇങ്ങനെയുള്ള മെഡിസിനുകളുടെ ഒരു ഗുണം. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ പാർശ്വഫലങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ കഫം ഇളക്കി കളയാനേ നമുക്ക് ഇത് ചുമയോ പനി വന്നാലും കൂടി നമുക്കിത് മതി. അതുകൊണ്ടാണ് ഇത് പനിക്കൂർക്ക എന്നൊക്കെ പറയുന്നത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പനി ഉണ്ടാവുകയാണെങ്കിൽ ഇത് വാട്ടി പിഴിഞ്ഞ് ഇതിൻ്റെ ചാറെടുത്തിട്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ നെറുകയിൽ 2 തുള്ളി ഇറ്റിച്ച് കൊടുത്താൽ മതി. പിന്നെ അവർക്ക് കഫം വന്നിട്ട് കിറുകിറ എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുതേനും കൂടെ ചേർത്ത് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞ് ഒരു ചെറിയ ഒരു സ്പൂണിലായിട്ട് ഇവർക്ക് കൊടുത്താൽ മതി. ഉള്ളിൽ കൊടുക്കണം. അപ്പോഴേ അവർക്കുള്ള കഫം ഇളവി വരും. അവർക്കത് തുപ്പാനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളതൊന്നെടുത്ത് അവരെ ഇതിന്ന് മാറ്റി കൊടുക്കണം. അത് പോയിട്ട് തന്നെ നമുക്ക് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. പുരുഷന്മാർക്കും ഉണ്ട്, പക്ഷേ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ. ഒരു പ്രസവമൊക്കെ കഴിയുമ്പോൾ അടിവയറ്റിലായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടി ഒരു ടയർ പോലെ ആകുന്ന ഒരു അവസ്ഥ. അപ്പോഴങ്ങനെ അടിഞ്ഞു കൂടുന്ന ആ ഒരു കൊഴുപ്പ് അത് അലിയിച്ച് കളയാനായിട്ട് നമുക്ക് ഇത് തന്നെ ഉപയോഗിച്ചാൽ മതി. കാരണം ഈ പനിക്കൂർക്ക ഇല ചാറ് ചാറെടുത്ത് കുറച്ച് ചെറുതേനും കൂടെ ചേർത്ത് ഒരു ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ അത് കൊള്ളാം. ഇഞ്ചി ഇല്ലെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല. പനിക്കൂർക്ക ഇലയും ചെറുതേനും കൂടെ മതി. അത് നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കുന്നതിന് മുൻപും ആഹാരത്തിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് ഒരു മാസം നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ടയർ പോലെ കൊഴുപ്പ് അടിഞ്ഞു കൂടി നമുക്ക് വയറ് കൂടി വരുന്ന ആ ഒരു അവസ്ഥ മാറി നമ്മുടെ വയറ് നല്ല ഒതുങ്ങി നല്ല ബോഡി ഷേപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തായിരുന്നാലും നമ്മുടെ ശരീരത്തായിരുന്നാലും പാടുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഞവര ഇലയുടെ ചാറ് എടുത്ത് പുരട്ടി കൊടുത്താൽ മതി. ഞവരയില അത്ര നല്ല ഒരു മെഡിസിനാണ്. നമ്മുടെ മുഖത്ത് ചില ആൾക്കാർക്കൊക്കെ ചില കരിമംഗല്യം പോലെയും അല്ലാതെ കുറച്ച് പാടുകൾ, മുഖക്കുരുവൊക്കെ വന്നിട്ടൊക്കെ ഉള്ള പാടുകളുണ്ട്. അപ്പോൾ ആ പാടുകളെല്ലാം മാറാനായിട്ട് നമുക്ക് ഈ പനിക്കൂർക്ക ഇല ചാറ് തന്നെ നല്ലതാണ്. അപ്പോൾ അത് മാത്രമല്ല, വയസ്സായവർക്കും വേറെ ഇതിനെ കൊണ്ട് ഗുണമുണ്ട്. കാരണം മുടിയൊക്കെ നല്ല നരച്ചിട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് സ്ഥിരമായിട്ട് അങ്ങ് കറുപ്പിക്കാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പനിക്കൂർക്ക ഇലയുടെ ചാറിൽ നെല്ലിക്കയും കൂടെ ഉണക്കി പൊടിച്ച് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി നമ്മൾ തലയിൽ തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതി. അത് നമ്മൾ ഏകദേശം ഒരാഴ്ചയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നരച്ച മുടിയെല്ലാം കറുക്കുകയും ചെയ്യും. സ്ഥിരമായിട്ടാണ്. പിന്നീട് ഇത് നരയ്ക്കൂല എന്ന് പറഞ്ഞാൽ പിന്നീട് വരണ മുടി നല്ല കറുത്ത് വരും. ഇതിൻ്റെ ഈ ഞവര ഇലയുടെ ചാറും ഈ നെല്ലിക്കയും കൂടെ തന്നെ ഇട്ട് എണ്ണയും കൂടെ കാച്ചി അങ്ങ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മുടി അങ്ങ് കറുത്തതായിട്ട് വരും. അത് ഒരുപാട് അങ്ങ് നരച്ചങ്ങ് പോവുകയൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഗുണങ്ങളുള്ള ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക നിങ്ങളും നട്ട് സംരക്ഷിക്കണം. കാരണം കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അത്യാവശ്യമാണ്. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കരയാനല്ലാതെ അത് പറഞ്ഞു തരാനായിട്ട് നമുക്ക് പറ്റൂല അവർക്ക്. അപ്പോഴത് നമുക്ക് തന്നെ മനസ്സിലാക്കി അവരെ വയറുവേദനയായിരുന്നാലും
തലവേദനയായിരുന്നാലും മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു ഇല ഉണ്ടെങ്കിൽ ഈ ഒരു ഇല നമുക്ക് അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം നട്ടുപിടിപ്പിക്കണം. ഞാൻ കാണിച്ചു തരാം ഞവരയില. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടേക്ക്. അപ്പോൾ ഞവരയില നിങ്ങൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കനും കൂടെ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.